बच्चों आदाब शानी स्कूल ओणाघोष पिपा नमुक कंनोको ए स्कूल कल तैयार है ना के दिन ओणम के दिन हम क्या क्या खेल खेलते हैं ओण दिवस नाम एंड कल केरला के कौमी त्यौहार कौन सा है केरल देशीय उत्सव ओणम है ये ओणम के दिन में हम क्या क्या खेल खेलते हैं नाम एंड कल अच्छा रस्सा कशी वड़म वली कसेर कली पुलिकली पूकम स्कूल पूकम पूकम बनता है पूकम बनता है अगर कल नाम कल शाली स्कूल ओणाघोष पिपा अब शाली पूकम तैयार वेट करीम चाची भाग पूकल स्वरूपी करीम चाचा के भाग में क्या क्या फूल है गुलाब है गेंदा और सूरजमुखी ई पूकल शेखरी स्कूल पुपु स्कूल एक खूबसूरत दुआ सुना और मनोहर प्रार्थना कीतु आ प्रार्थना की शेषं स्कूल ओणाघोष जश्न ओणम का जश्न ओणम ओणाघोष पिपा आरंभ पूकम बनाने का मुकाबला है पहले आद्यम ते पूकम मतसर अगर ओर क्लास पूकम तैयार अगर पूकम तैयार इटे शालिनी टीचर अवड़े वह टीचर वनु टीचरों शालिनी शालिनी दोस्त चोदचु एणम आघोषिक ओण ति चर ऐतिह्यमें अगर टीचर पर नम्बे पाठभागे पाठभागम पर पेज नंबर मुपदे सुन्हरा जमाना पाठभाग सुन्हरा जमाना सुन्हरा जमाना सुवर्ण काल ओणम हमारा कौमी त्यौहार है ओणम हमारा कौमी त्यौहार कौमी देशीय उत्सव आघोष हिंदुस्तान का कौमी फूल कौन सा है इंडिया देशीय पुष्पमें कन्वल है कन्वल है हिंदुस्तान का कौमी परंदा कौन सा है पक्षी ऐसी ठीक है मोर है केरला का कौमी त्यौहार क्या है ओणम है ओणम हमारा कौमी त्यौहार है केरला के सारे लोग बड़े धूमधाम से ओणम मनाते हैं केरला के सारे लोग बड़े धूमधाम से ओणम मनाते हैं കേരളത്തിലെ എല്ലാ സാരി ലോക് വളരെ ധൂംധാം സേ വളരെ ആവേശത്തോടുകൂടി വളരെ ഉത്സാഹത്തോടുകൂടി ഓണം മനാത്തേ ഓണം ആഘോഷിക്കുന്നുണ്ട് യേ പ്യാർ വ മൊഹബ്ബത്ത് ഓർ ഭായിചാരഗിക്ക് നിഷാനി ഹേ യേ പ്യാർ വ മൊഹബ്ബത്ത് ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും और भाईचारगी के निशानी भाईचारगी सहोदरीत्तिन्टेयुम निशानी है अडयालमाण कहा जाता है कहा जाता है परयपेडुन्नु कहा जाता है
पुराने जमाने में महाबली नामी एक इंसाफ पसंद राजा था। पुराने जमाने में പഴയ കാലഘട്ടത്തിൽ പണ്ട് പണ്ട് മഹാബലി നാമി ഏക് ഇൻസാഫ് പസന്ദ് രാജാത്ത ഇൻസാഫ് പസന്ദ് ഒരു നീതിമാനായ രാജാവ് ഉണ്ടായിരുന്നു ഉസ്കി ഹുക്കുമത്ത് മേ മുൽക്ക് കേ സാരെ ലോഗ് പ്യാർ വ മുഹബ്ബത്ത് ഇത്തിഹാദ് വ ഇത്തിഫാഖ് ഓർ ഖുഷ് ഹാലി കേ സാത്ത് സിന്ദഗി ഗുസാർത്തെ തേ उसके हुकूमत में अदहतिन्दे भरण कालघट्टत्तिले मुल्क के सारे लोग राज्यत्तिलुल्ल एल्ला मनुष्यन्मारुम प्यार व मुहब्बत स्नेहत्तोडे इत्तिहाद ऐक्यत्तोडे इत्तिफाक ओरुमिच्च और खुश हाली के साथ जिंदगी गुजरते थे। खुशहाली के साथ वाले संतोषतोड़ कूड़े जिंदगी गुजारते थे, जीवितम कैची कूटीट्टुंडायिरुन्नु। किसके हुकूमत में आरुडे भरणकाल कालघट्टत्तिले महाबलियुडे भरणकाल कालघट्टत्तिले उसकी याद में ओणम मनाया जाता है। उसकी याद में ये महाबली की याद में ओणम मनाया जाता है। ई महाबलियुडे ओर्मयिलाण ओणम कोंडाडुन्नत। ओणम के दिन ओण दिवस ओणम के दिन घर के आंगन में पूक्कलम बनाते हैं। घर के आंगन में पूक्कलम बनाते हैं। वीडिन्टे मुच्चत्त पूक्कलम उंडाकुन्नु। और घर के सारे लोग नए नए कपड़े पहनते हैं। नए नए कपड़े पहनते हैं। वीटिलुल्लवर ओक्के पुदिय पुदिय वस्त्रम धरिक्कुन्नु। नए नए पुदिय पुदिय वस्त्रम पहनते हैं धरिक्कुन्नु। हर घर में एल्ला वीटिलुम ओण सद्य तैयार किया जाता है। ओण सद्य तैयार किया जाता है। ओण सद्य तैयार आकुनो। और शाम को बच्चे बूढ़े सब मुख्तलिफ खेलों में हिस्सा लेते हैं। और शाम को वैगुन्नेरम बच्चे बूढ़े सब मुख्तलिफ खेलों में കുട്ടികളും വയസ്സന്മാരും എല്ലാവരും മുഖ്തലിഫ് ഗലോമെ വ്യത്യസ്തമായ കളികളിൽ ഹിസ്സാലേത്തെ ഹേ വ്യത്യസ്തമായ കളികൾ നമ്മൾ പറഞ്ഞു എന്തൊക്കെയായിരുന്നു വടംവലി റസാകഷി കസേരകളി പുലിക്കളി തിരുവാതിരക്കളി പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് കളികൾ ഹിസ്സാലേത്തെ പങ്കെടുക്കുന്നു അപ്പോൾ ടീച്ചർ വളരെ ഉഷാറായിട്ട് കുട്ടികൾക്ക് ഓണത്തെ പറ്റിയിട്ട് വിശദീകരിച്ചു കൊടുത്തതാണ് നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ സുൻഹര സമാന എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം പഹല സർഗർമി ബച്ചോ കേരള ക കൗമി തിഹ്വാർ കൗൺസാ ഹേ കേരള ക കൗമി തിഹ്വാർ കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഏതാണ് ഓണം കേരള ക കൗമി തിഹ്വാർ ഹേ ഹം ഉസ് തരഹ് കേ ബഹുത് സാരെ തിഹ്വാർ മനാത്തേ ഹേ ചന്ദ് തിഹ്വാറോ കെ നാം ലിഖി ഇതേപോലെ ഒരുപാട് ആഘോഷങ്ങൾ നമ്മൾ കൊണ്ടാടാറുണ്ട് അല്ലേ പെരുന്നാൾ വിഷു പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് ആഘോഷങ്ങൾ ക്രിസ്മസ് അപ്പോൾ ആ ആഘോഷങ്ങൾ ഏതൊക്കെയാണ് ഒരു 4-5 ആഘോഷങ്ങളുടെ പേര് നിങ്ങളൊന്ന് താഴെ എഴുതുക നോട്ട് പുസ്തകത്തിലേക്ക് എഴുതുക ഒന്നാമത്തെ പ്രവർത്തനം അതാണ് ദൂസര സർഗർമി ओणम के दिन घर के आंगन में हम क्या बनाते हैं ओणम के दिन घर के आंगन में हम क्या बनाते हैं ओण दिवस വീടിന്റെ മുറ്റത്ത് നമ്മൾ എന്താണ് ഉണ്ടാക്കാറ് അടുത്തത് ഓണം കിസ്കി നിഷാനി ഓണം കിസ്കി നമ്മുടെ പാഠഭാഗത്തിലുള്ളത് തന്നെ ഓണം എന്തിൻ്റെ അടയാളമാണ് അവസാനത്തേത് മഹാബലി കേസ രാജാത്ത മഹാബലി എങ്ങനെയുള്ള രാജാവായിരുന്നു ബുരാണോ ഇൻസാഫ് പസന്താണോ ഖറാബാണോ തീസര സർഗർമി നീച്ചേ ദിയേ ഗേ ഇഷാറോം കി മദദ് സേ ആപ്കേ പസന്ദീദ തിഹ്വാർ പർ ചന്ദ് ജുംലേ ലിഖിയേ താഴെ കുറച്ച് സൂചനകൾ തന്നിട്ടുണ്ട് ബ്രാക്കറ്റിൽ
ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ സഹായം കൊണ്ട് ആഘോഷങ്ങൾ ആഘോഷങ്ങളെ പറ്റി ജുംല തയ്യാറാക്കാനാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഘോഷത്തെ പറ്റിയിട്ട്. രിഷ്ടദാർ, കുടുംബക്കാർ, നയനയ കപ്പടെ, പുതിയ വസ്ത്രം, മിഠായി മിഠായി, മസേദാർ ഗാന, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം, ഖുഷി മനാന, സന്തോഷിക്കുക. ഇഷ്ടപ്പെട്ട ആഘോഷത്തെ പറ്റി മുകളിലുള്ള പദങ്ങളുടെ സഹായത്താൽ കുറച്ച് ജുംല തയ്യാറാക്കുക. മേരാ പസന്ദീദ തിഹ്വാർ ഈദ് ഹെ, പെരുന്നാൾ. ഇനി ബാക്കി നിങ്ങൾ ഒരാറ് ജുംല തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം, ഓണം കെ ദിൻ ലോക് മുഖ്തലിഫ് ഖേലോ മേ ഹിസ്സാ ലേത്തെ ഹെ, ഓണ ദിവസം ആളുകൾ വ്യത്യസ്ത കളികളിൽ പങ്കെടുക്കുന്നു. ഖേലോ കെ നാം ചുൻ കളി, യോജിച്ച കളികളുടെ പേര് തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ നോക്കുക, അവിടെ തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഓണത്തല്ല്, ഘടാമാര, പുലിക്കളി, തിരുവാതിരക്കളി, റസ്സാകശി, കളരിപ്പാറ്റ്. ഇത് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഏതാണോ യോജിച്ചതെന്ന് നേരെ നമ്പറിട്ട് എഴുതിയാൽ മതി. ചിത്രം വരയ്ക്കേണ്ടേയും ഒട്ടിക്കേണ്ടേയും ആവശ്യമില്ല. ഇനി വരക്കുന്നവർക്കും പ്രശ്നമില്ല, നമ്പറിട്ട് എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, ഘടാമാര എന്ന കലം പൊട്ടിക്കലാണ്. ഓക്കെ, കേരള കൗമി തിഹ്വാർ ഓണം ഹെ, കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഓണമാണ്. അതേപോലെ ഹിന്ദുസ്ഥാൻ ക കൗമി പരന്ത, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? കൗവ, മോർ, തോത്ത. ഹിന്ദുസ്ഥാൻ ക കൗമി ഖേൽ, ഇന്ത്യയുടെ ദേശീയ കളി ഏതാണ്? ഫുട്ബോൾ, കബഡി, ഹാക്കി. അതിൽ തിരഞ്ഞെടുത്ത് എഴുതുക. ഹിന്ദുസ്ഥാൻ ക കൗമി പഴം, ഇന്ത്യയുടെ ദേശീയ പഴം സേബ്, ആമ, അനാർ. ഹിന്ദുസ്ഥാൻ ക കൗമി പൂൽ, ഇന്ത്യയുടെ ദേശീയ പൂവ് ഏതാണെന്ന് തിരഞ്ഞെടുത്ത് നോട്ട് പുസ്തകത്തിലേക്ക് പൂരിപ്പിച്ചിട്ട് എഴുതുക. അവസാനത്തെ പ്രവർത്തനം, നീച്ചേ ചന്ദ് പൂലോം കി തസ്വീറ ഹെ, താഴെ കുറച്ച് പൂക്കളുടെ ചിത്രമുണ്ട്. പൂലോം കെ നാം ചുൻകളി, ആ പൂക്കളുടെ പേര് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. സൂരജ്മുഖി, കൻവൽ, ചോയ്മോയി, ഗുലാബ്, ചമേലി, ഖേന്ദ, ഈ പൂക്കൾ ഏതൊക്കെയാണോ നേരെ താഴെ എഴുതുക. നിങ്ങൾ പൂക്കളുടെ ചിത്രം ഒട്ടിച്ചാൽ മതി. അതുപോലെ തൊട്ടടുത്തുള്ള പ്രവർത്തനം, പൂക്കളുടെ കളറ് ഏതാനാണ്? സഫേദ്, പീല, ഗുലാബി, ലാൽ, യോജിച്ച കളറ് തിരഞ്ഞെടുത്ത് എഴുതുക. ടിക്ക് ഹെ, ശുക്രിയ.